ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിലെ നിർമാല്യ ദർശനത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. ഗുരുവായൂരപ്പൻ്റെ ദർശന പുണ്യം ലഭിക്കുക എന്നത് ജന്മാന്തര സുഹൃതമാണ്. പ്രഭാതത്തിൽ 3 മണിക്ക് ശ്രീകോവിൽ നട തുറന്ന് ശ്രീ ഗുരുവായൂരപ്പനെ തലേ ദിവസം രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുമ്പോഴുള്ള മാലകളോടും അലങ്കാരങ്ങളോടും കൂടി ദർശിക്കുന്നതാണ് നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. ഇത് വളരെ വലിയ ഒരു പുണ്യകർമ്മമായി ഭക്തന്മാർ കരുതി വരുന്നു. ഇതിനെ നിർമാല്യം തൊഴൽ എന്നും പറയുന്നു. മേൽശാന്തി ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് സ്നാനം, സന്ധ്യാവന്ദനം തുടങ്ങിയവ ചെയ്ത് ക്ഷേത്രത്തിലെത്തി ശ്രീകോവിലിന് മുന്നിലെ മണിയടിച്ച് നട തുറക്കുന്നു. ഈ അവസരത്തിൽ ശംഖുനാദം മുഴക്കപ്പെടും. ഭക്തജനങ്ങളുടെ നാമജപത്താലും ക്ഷേത്ര പരിസരം മുഖരിതമാകും. ഈ സമയത്താണ് നിർമാല്യ ദർശനം. ഓരോ ദിവസവും രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ ദേവന്മാർ വന്ന് ഭഗവാനെ പൂജിക്കുമെന്നാണ് വിശ്വാസം. അതിനാലാണ് പിറ്റേ ദിവസത്തെ നിർമാല്യ ദർശനത്തിന് അത്രയും പുണ്യം കൽപ്പിക്കപ്പെടുന്നത്. ഭഗവാന്റെ നിർമാല്യ ദർശനം സർവപാപങ്ങളും അകറ്റി നിർമ്മലരാക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ ഓരോ ഭക്തരും നിർമാല്യ ദർശനം നടത്തുന്നതിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.